ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നല്ല ഈസി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ഉടനെ ഒരു ബെല്ലൈക്കൺ വരുന്നില്ലേ, അത് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ബൗളിൽ കുറച്ച് പഴം എടുക്കുകയാണ്, നമ്മുടെ നേന്ത്രപ്പഴം. അപ്പോൾ ഈ നേന്ത്രപ്പഴം ഞാൻ ഇവിടെ ഒരു 2 നല്ല വലുപ്പമുള്ള നേന്ത്രപ്പഴം എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ 3 ചെറുത്, ആ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ടോ ആവിക്കിട്ടിട്ടോ ഒക്കെ പുഴുങ്ങിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ പുഴുങ്ങിയ പഴം തന്നെ എടുക്കുക, അത് ശ്രദ്ധിക്കുക, പച്ചപ്പഴം എടുക്കരുത്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഉടച്ചു കൊടുക്കുകയാണ്. കൈ കൊണ്ട് ഉടച്ചു കൊടുത്താലും മതി, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ, ഒരു മീഡിയം വലുപ്പത്തിലുള്ള അരമുറി തേങ്ങ ചിരവിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഏലക്കായുടെ പൊടി. ഏലക്കായ പൊടിച്ച് ചേർക്കുമ്പോൾ നന്നായിട്ട് ഫൈൻഡ് പൗഡർ ആയിരിക്കണം കേട്ടോ, കടിക്കാൻ ഉള്ള ഒരു ഇട വരരുത്. അപ്പോൾ അവിടെ ഇവിടെയും കടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. പിന്നെ ഒരു നുള്ള് ഉപ്പ് ആണ് ചേർത്തിട്ടുള്ളത്, വളരെ കുറച്ച് ഉപ്പ് മതി, ഒരുപാട് ചേർക്കരുത്. ഇനി ഇതിലോട്ട് കുറച്ച് മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട്, പഴത്തിൻ്റെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മധുരം പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല, മധുരം ഇഷ്ടമില്ലാത്തവർക്ക് മധുരം ഇടാതെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പ് ഒഴിവാക്കാം. ഉപ്പില്ലാണ്ട് മധുരവും പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ഇല്ലാണ്ട്, ഉപ്പും ഇല്ലാണ്ട് നമുക്കങ്ങനെ ഉണ്ടാക്കാം. ഇനിയില്ല നിങ്ങൾക്ക് മധുരം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവിടെ പഞ്ചസാര ചേർത്തിട്ട് ഇവിടെ നന്നായി മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ കയ്യിൽ ഒരു ലേശം എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒരു ബോൾ പോലെ ആക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബോൾ പോലെ ആക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഷേപ്പിൽ മാറ്റം വരുത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു നമ്മുടെ ഉന്നക്കായൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റൗണ്ടിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ഈസിയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൽ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഓരോന്ന് നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഞാൻ ഒരു ബൗളിലോട്ട് ഒരു 1/4 കപ്പ് അരിപ്പൊടി, ഞാനിവിടെ 1/2 കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് അധികമാണ്. അപ്പോൾ അതാണ് ഞാൻ കറക്റ്റ് അളവ് പറയുകയാണ്. ഒരു 1/4 കപ്പ് അരിപ്പൊടി, 2 വലിയ പഴത്തിലേക്ക് 1/4 കപ്പ് അരിപ്പൊടി മതി. അതിലോട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു കട്ടിയുള്ള ബാറ്ററാക്കി എടുക്കാം. നല്ല കട്ടിയുള്ള ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് അരിപ്പൊടി ആകുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഈ അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി വറുത്തതോ വറക്കാത്തതോ അങ്ങനത്തെ ഒരു ഡൗട്ടൊന്നും വേണ്ട, ഏത് വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടോ, ഇതുപോലെ നല്ല കട്ടിയിൽ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ കണ്ടോ, നമ്മുടെ 2 സംഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മാവിൽ മുക്കിയ ശേഷം, ഓരോന്നായിട്ട് മാവിൽ മുക്കിയ ശേഷം ഇതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെയാണ് കേട്ടോ, കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കൈ കൊണ്ട് പിടിക്കുന്ന ഭാഗം അവിടെ ഇങ്ങനെ ഫില്ലാവാണ്ട് കിടക്കും. അപ്പോൾ ഉള്ളിലോട്ട് എണ്ണ കയറാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇതുപോലെ സ്പൂണിൽ മുക്കിയിട്ട് സ്പൂൺ കൊണ്ട് തന്നെ കോരി എടുത്തിട്ട് ഇട്ടാൽ മതി. അപ്പോൾ കോരി എടുത്ത് ഇടുമ്പോൾ മാവ് സ്പൂണിൽ ഒരുപാട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. കണ്ടോ, ഇതിപ്പോൾ എണ്ണയിലിട്ടിട്ട് അധിക സമയമൊന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ, പെട്ടെന്നാവേ. ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും. ഏറിക്കഴിഞ്ഞാൽ 5 മിനിറ്റ്, അതിനുള്ളിൽ നമ്മുടെ സംഭവം റെഡിയാവും. കാരണം പെട്ടെന്ന് വേവും, അരിപ്പൊടിയാണല്ലോ. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒരു ബ്രൗൺ കളർ നിറമാകുമ്പോൾ തന്നെ നമുക്ക് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.